towards an extra mile with a smile in the momentous task of molding minds. This temple of real knowledge is a name with a mission to nurture each child to make a compassionate and a discerning individual through a holistic quality education. This year we are celebrating the 25th year of this institution, which is a symbol of discipline, values and unstoppable achievements. God speaks in the silence of heart. Listening is the beginning of prayer. Let's start our wonderful event with a prayer. Make me a channel of your peace. Where there is hate, and let me bring your love. Where there is injury, your pardon, Lord. And where there is the prophet in you. Make me a channel of your peace. Where there is despair in life, let me bring hope. Where there is darkness, only light. And where there is unique, awesome personality with high positive energy who inspire the confidence of team of teachers. He is none other than our beloved headmistress, Sister Rosie Challengeri. I cordially welcome Sister Rosie for welcome speech. Respected chief guest Mr. Madhubal Kannambar, the senior artist, other dignitaries Giridhar and Vivek Goben from the film fraternity, our local manager Reverend Sister Lenny Grace, our principal Reverend Dr. Sister Mercy Kunnathupariyidam, parents, teachers and my dearest children. Hi to all. Hope all my tiny tots are safe and sound at home. Though the entire world is in the clutches of global pandemic, the human race is leading a new normal life. In that scenario, the teaching and learning process was purely based on the virtual platform. So is our annual day celebration. This annual Kids Day celebration through visual media will definitely motivate and inspire the young minds to showcase their talents. This is a highly important occasion for everyone. In this auspicious occasion, we have some famous personalities who do not need any formal introduction. They are well-known and distinguished figures in society and have reached the pinnacle of success in their reputed field. These galaxies of versatile personalities have been an inspiration to many. We have with us an Indian film actor, director and screenwriter who works in Malayalam cinema. I deem it as my privilege to welcome the chief guest of the day, Mr. Madhubal, to this event. Welcome, sir. I would like to introduce an Indian actor who is also a radio announcer, model and actor. He has several awards to his credit. I am very overwhelmed to welcome Mr. Giridhar to this function. Welcome, sir. Among the personalities, I would like to mention an Indian television actor, fitness trainer and also player of CCL team of Amma Kerala Strikers. I, on behalf of our family, extend a warm and cordial welcome to Vivek Goben. I am highly privileged to welcome the stewardess, our local manager, Mother Lenny Grace, and also our dear principal, Reverend Dr. Sister Mercy Kunnathupariyidam, for her endless guidance and support. Welcome, dear sisters. On behalf of our school, I welcome dear parents, whose love and concern are treasured towards this second home. Welcome, dearest parents. One of the greatest joy of teaching is to draw the creative, academic and sporting potential out of the students. It's my pleasure to welcome teachers to this event. I feel proud saying that the talents displayed
here by the tiny tots are sufficient to say that they have the caliber to become worthy citizens of our society. Welcome, dearest children, to this grand celebration. Thank you, and once again, hearty welcome to one and all. Thank you, sister. Reverend sister, Macy Kunadoyedam is the principal of Nimalabon High Secondary School. Her passion to empower the students for an increasingly challenging life in the world outside is remarkable. The systems and integrated programs of learning introduced by her over the years forms the foundations of academic excellence of the school. She is highly motivated and being the backbone of this institution. I heartily welcome you, sister, for presidential address. സദസ്സിൽ ഉപസ്ഥിതരായിരിക്കുന്ന ബഹുമാനപ്പെട്ട മധുപാൽ സാർ, മിസ്റ്റർ ഗിരിധർ, മിസ്റ്റർ വിവേക് ഗോപൻ, ലോക്കൽ മാനേജർ സിസ്റ്റർ ലിനി ഗ്രേസ്, പ്രിൻസിപ്പൽ സിസ്റ്റർ റോസിറ്റ്, ഏറ്റവും പ്രിയപ്പെട്ട മാതാപിതാക്കളെ, എൻ്റെ പ്രിയപ്പെട്ട കുഞ്ഞുമക്കളെ, നിർമ്മല പെൻ പ്രീ പ്രൈമറി സ്കൂൾ അതിൻ്റെ 25-ാം വർഷത്തിൻ്റെ തികവിലാണ് ഇപ്പോൾ ആയിരിക്കുന്നത്. കൊറോണ എന്ന മഹാമാരി നമ്മളെ ബാധിച്ചിട്ട് ഏതാണ്ട് ഒരു വർഷമായി കഴിഞ്ഞു. അല്ലായിരുന്നുവെങ്കിൽ നമ്മുടെ 25-ാം വാർഷികം വളരെ ഭംഗിയായിട്ട് നമ്മൾ തകർത്തടിച്ചേനെ എന്ന് നമുക്കറിയാം. എന്നാൽ ഈ കൊറോണ വന്നതുകൊണ്ടാണല്ലോ നമ്മുടെ ജൂബി ആഘോഷിക്കാനും നമ്മുടെ ആനുവൽ ഡേ ആഘോഷിക്കാനും ഒന്നും നമുക്ക് സാധിക്കാതെ പോയത്. എങ്കിലും നമ്മളൊന്നിനും പുറകോട്ട് പോവുകയില്ല. നമ്മൾ ഡിജിറ്റലായിട്ട് തന്നെ നമ്മളുടെ ആനുവൽ ഡേ നമ്മൾ ഘോഷിക്കും അല്ലേ. അപ്പോൾ കുഞ്ഞുമകൾക്ക് ഇഷ്ടമുള്ള ഒരു കഥ ഞാൻ പറയാം. ഇപ്പോൾ വീട്ടിലായിരിക്കുമ്പോൾ ആരും ഒന്നും പഠിക്കുന്നൊന്നുമില്ല അല്ലേ. ഏറ്റവും ഇഷ്ടം എന്താണ്? വെറുതെ ടി വി ഒക്കെ കണ്ട് എന്തെങ്കിലും ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ നോക്കി നമ്മളങ്ങനെ പോവുകയാണ്. അപ്പം അതുപോലെ നിങ്ങളെപ്പോലെയുള്ള ഒരു കുട്ടിയുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. ദാമു എന്നായിരുന്നു അവൻ്റെ പേര്. അവൻ പക്ഷെ പഠിക്കാൻ ഒട്ടും പിടിക്കാനില്ലായിരുന്നു. ഇതുപോലെ പട്ടണത്തിലല്ല അവൻ ജീവിച്ചത് കേട്ടോ. അവൻ ജീവിച്ചിരുന്നത് ഗ്രാമത്തിലായിരുന്നു. അതുകൊണ്ട് പഠിക്കാനായിട്ട് വളരെ പിന്നോക്കമായിരുന്നതിനാൽ സ്കൂളിൽ നിന്ന് ടീച്ചർമാർ അവനെ പുറത്താക്കി. അവന് പക്ഷേ വളരെ ഇഷ്ടമായിരുന്നു. സ്കൂളിൽ പോകാതെ നേരം വളരെ ലേറ്റായിട്ട് എണീറ്റ് വന്ന് ഇഷ്ടം പോലെ കളിച്ച് ജീവിക്കാനാണ് അവന് ഇഷ്ടപ്പെട്ടത്. അപ്പോൾ അങ്ങനെ ഇരുന്നപ്പോൾ അവിടെ അവരുടെ വീടിൻ്റെ അടുത്ത് ഒരു കുളമുണ്ടായിരുന്നു. ആ കുളത്തിൽ എന്നും ഇവൻ പോകും. രാവിലെ എഴുന്നേറ്റ് പല്ല് തേക്കാനായിട്ട് പോകുന്നത് കുളത്തിലാണ്. അങ്ങനെ ഇരിക്കെ സ്ഥിരമായിട്ട് അവിടെ ഒരു പൊന്മാൻ വരുമായിരുന്നു. ആ പൊന്മാൻ ഇവൻ നോക്കി നിൽക്കെ വെള്ളത്തിൻ്റെ അടിയിലേക്ക് ഊളിയിട്ട് ഈ മീനിനെ പിടിക്കുന്നത് ഇവൻ നോക്കി നിന്നു. അപ്പോൾ ഇവന് മനസ്സിലായി എങ്ങനെയാണ് പൊന്മാൻ മീനിനെ പിടിക്കുന്നത്. അതിനൊരു ലക്ഷ്യമുണ്ട്. ഈ മീൻ വരുന്ന സമയം നോക്കി പൊന്മാൻ അതിൻ്റെ സമയം കണക്കാക്കി താഴേക്ക് ഇറങ്ങിയാൽ മാത്രമേ പൊന്മാൻ അതിനെ പിടിക്കാൻ പറ്റൂ. അങ്ങനെ നോക്കി നിന്ന് മീൻ പിടിക്കുന്ന ഈ വിദ്യ ദാമു സ്വന്തമാക്കി. ഒരു നിമിഷം കൊണ്ട് അവൻ എങ്ങനെ ഏത് സ്പീഡിൽ എങ്ങനെ വരുന്ന മീനാണെങ്കിലും അതിനെ പിടികൂടും. അങ്ങനെ വളരെ ലക്ഷ്യത്തോടുകൂടി ഈ കാര്യം വളരെ വിദഗ്ധമായി ചെയ്യുവാനുള്ള ഇവൻ്റെ ഈ കഴിവിനെ കുറിച്ച് എല്ലാവരും അറിയാൻ തുടങ്ങി. അപ്പോൾ ഒരാൾ രാജാവിൻ്റെ അടുത്ത് പറഞ്ഞു, വളരെ മിടുക്കനായ ഒരു പയ്യൻ ഇതുപോലെ ഉണ്ട്. അപ്പോൾ അവനെ കുളത്തിൽ മീൻ പിടിക്കുന്നത് കാണുവാൻ രാജാവ് ആഗ്രഹിച്ചതുകൊണ്ട് അവനെ കൊണ്ടുവരാനായിട്ട് പറഞ്ഞു. അപ്പോൾ അവനെ കൊണ്ടുപോകുന്ന വഴി ഒരു സന്യാസി അവിടെ ഉണ്ടായിരുന്നു. സന്യാസി ചോദിച്ചു, ആരാണ് നിന്നെ ഇത്ര വിദഗ്ധമായിട്ട് മീൻ പിടിക്കാൻ പഠിപ്പിച്ചത്? അവൻ പറഞ്ഞു, എന്നെ ആരും പഠിപ്പിച്ചിട്ടില്ല, ഞാൻ തനിയെ പഠിച്ചതാണ്. അപ്പോൾ സന്യാസി മനസ്സിൽ വിചാരിച്ചു, ആരെങ്കിലും ഇവനെ പഠിപ്പിക്കാതെ ഇവൻ പഠിക്കില്ല. ഇത്ര വിദഗ്ധമായിട്ട് ഇവൻ ഇത് കൈകാര്യം ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ ആരെങ്കിലും ഉണ്ട്. ആരാണ് അവൻ്റെ ഗുരുനാഥൻ? അവൻ്റെ ഗുരുനാഥൻ പൊന്മാനാണ്. പക്ഷേ അത് സമ്മതിക്കാൻ അവൻ തയ്യാറായില്ല. അപ്പോൾ അഹങ്കാരത്തോടെ അവൻ പറഞ്ഞു, ആരും എന്നെ പഠിപ്പിച്ചിട്ടില്ല, ഞാൻ തനിയെ പഠിച്ചതാണ്. അങ്ങനെ അവൻ വളരെ അഹങ്കാരത്തോടു കൂടി അവൻ രാജാവിന് മുമ്പിൽ ചെന്നു.
രാജാവ് ഒരു കുളം കാണിച്ചു കൊടുത്തു. അവിടെ ഇഷ്ടംപോലെ മീനുകൾ ഉണ്ടായിരുന്നു. എന്നാൽ ആ മീനുകളിൽ ഒന്നിനെ പോലും അവന് പ്രതീക്ഷിച്ചതുപോലെ പിടിക്കാൻ സാധിച്ചില്ല. അപ്പോൾ ഇതിൽ നിന്ന് നമ്മൾ എന്താണ് മനസ്സിലാക്കുന്നത്? ജീവിതത്തിലെ ഓരോ അനുഭവങ്ങളിൽ നിന്നും നമുക്ക് പഠിക്കാൻ സാധിക്കും. അതിനെ നമ്മൾ എളിമയോടുകൂടി നമ്മൾ സ്വീകരിക്കുകയും നമ്മളതിനെ അംഗീകരിക്കുകയും നമ്മൾ മറ്റുള്ളവരെ ബഹുമാനിക്കുകയും ചെയ്യണം. അപ്പോൾ ഈ കൊറോണ കാലത്ത് നമ്മൾ വീട്ടിലിരുന്ന് ഒത്തിരി കാര്യങ്ങൾ നമുക്ക് പഠിക്കാൻ സാധിക്കും. ചേട്ടന്മാരുടെയും ചേച്ചിമാരുടെയും ഒക്കെ അടുത്തിരിക്കുമ്പോൾ അവർ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ പഠിച്ച് നമുക്ക് മുന്നോട്ട് നല്ല രീതിയിൽ പോകാൻ സാധിക്കും. അപ്പോൾ അതെല്ലാം പഠിച്ചു കഴിയുമ്പോൾ ചേച്ചിയെല്ലാം പഠിപ്പിച്ചേ ചേട്ടനെല്ലാം പഠിപ്പിച്ചതെന്നൊന്നും പറഞ്ഞ് ഞാൻ തനിയെ പഠിച്ചതെന്നൊന്നും അഹങ്കരിക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാ കാര്യങ്ങളിലും നമുക്ക് ഒരു ഗുരുവുണ്ട്, അനുഭവമാണ് നമ്മുടെ ഗുരു. അപ്പോൾ ഈ കൊറോണ കാലത്ത് കുഞ്ഞുങ്ങളെല്ലാവരും വീട്ടിലായിരിക്കുമ്പോൾ നല്ല കുഞ്ഞുങ്ങളായിരിക്കാൻ ശ്രമിക്കുക. 25th വാർഷികം നമുക്ക് നിങ്ങളെല്ലാവരും കൂടെ തിരിച്ചു വന്നിട്ട് വേണം വളരെ ആഘോഷമായിട്ട് കൊണ്ടാടാൻ. അപ്പോൾ എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുകയാണ്. കൊറോണ എത്രയും വേഗം ഇവിടെ നിന്നും മാറിപ്പോകാനായിട്ട് നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. നിങ്ങളെല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. താങ്ക് യു. താങ്ക് യു സിസ്റ്റർ. ഐ കോർഡിയലി ഇൻവൈറ്റ് അവർ സെലിബ്രിറ്റീസ് ടു എക്സ്പ്രസ് ദെയർ ഗ്രാറ്റിറ്റ്യൂഡ് ആസ് എ പാർട്ട് ഓഫ് ദിസ് ഫംഗ്ഷൻ. നമസ്കാരം. ഒരു നഗരത്തിന്റെ വളർച്ചയ്ക്ക് എന്നും നേട്ടമാകുന്നത് വിദ്യാഭ്യാസത്തിലൂടെയാണ്. കുട്ടികളുടെ ഉന്നതിയിൽ പങ്കുവയ്ക്കുന്ന ഒരു മഹാസ്ഥാപനമാണ് തിരുവനന്തപുരത്തെ നിർമ്മൽ ഭവൻ സ്കൂൾ. SABS സന്യാസിനി സമൂഹം നേതൃത്വം നൽകുന്ന ഈ സ്കൂൾ അതിന്റെ പുരോഗതിയിൽ 25 പിന്നിട്ടു. സന്മാർഗികളായ ഇളം തലമുറയെ വാർത്തെടുക്കുന്നതിൽ നിർണായക പങ്കുവഹിക്കുന്ന ഈ സ്കൂൾ പഠ്യേതര വിഷയങ്ങളിലും ഉയർന്ന നിലവാരം പുലർത്തുന്നു. പഠനത്തിലും കലാരംഗത്തും വിജയം കുറിക്കുന്ന നിർമ്മല ഭവൻ ജില്ലാ ശിശുക്ഷേമ സമിതി സംഘടിപ്പിക്കുന്ന കുട്ടികളുടെ കലോത്സവത്തിലും വർഷങ്ങളായി 1st നേടുന്നുണ്ട്. തിരുവനന്തപുരത്തിന്റെ അഭിമാനമാണ് നിർമ്മല ഭവൻ സ്കൂൾ. ഇതിന്റെ സാരഥികൾക്കും കുഞ്ഞുങ്ങൾക്കും എന്നും നന്മകൾ മാത്രം ലഭിക്കട്ടെ എന്ന് സർവേശ്വരനോട് പ്രാർത്ഥിക്കുന്നു. നമസ്കാരം. തിരുവനന്തപുരത്തെ നിർമ്മല ഭവൻ സ്കൂൾ അവരുടെ 25 പൂർത്തിയായിരിക്കുകയാണ്. അപ്പം അതിന് എൻ്റെ എല്ലാവിധ ആശംസകളും ഭാവങ്ങളെയും വന്നിരുന്നു. ഒരുപാട് ഒരുപാട് തലമുറകൾ പഠിച്ച് വളർന്ന് വലിയ നിലയിൽ എത്തിച്ചേർന്ന ഈ സ്കൂളിന്, വലിയ നിലയിൽ എത്തിച്ച ഈ സ്കൂളിന് ഒരുപാട് ഒരുപാട് അനുഗ്രഹങ്ങൾ ഉണ്ടാവട്ടെ. അതോടൊപ്പം ഇനിയും ഒരുപാട് തലമുറകൾ പഠിച്ച് വലിയ നിലയിൽ എത്തട്ടെ എന്നുള്ള എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ എന്നും ആഗ്രഹിക്കുന്നു, ആശംസിക്കുന്നു. താങ്ക് യു. നമസ്കാരം. ഞാൻ ഗിരിധർ. വിദ്യാഭ്യാസ രംഗത്ത് മികച്ച പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ട് 25 പിന്നിടുന്ന തിരുവനന്തപുരത്തെ നിർമ്മല ഭവൻ സ്കൂളിന് എന്റെ എല്ലാവിധ ആശംസകളും. Thank you all. I invite Mitra to for a melodic song. കണ്ടൊരു കൂടൊരു കാൻവാ കാലിനെയും
Candy.
Virtual Mix Masala 2021. हुआ एक लाइफ की गाड़ी ने कस के मारा ब्रेक, हो रहा है क्यों कंफ्यूज मेरे दिल, मशवरा मेरा तू आजमा के देख। यही उम्र है कर ले गलती से मिस्टेक, यही उम्र है कर ले गलती से मिस्टेक, यही उम्र है कर ले गलती से मिस्टेक, यही उम्र है कर ले से मिस्टेक बेटा। And the green grass grew.
twig. The twig was on the branch. The branch was on the tree. The tree was on the valley. And the green grass grew. And the green grass grew. The twig was on the branch, the branch was on the tree was on the valley, and the green grass grew, and the green grass grew around. Thank you.
Thank you.
നട്ടുച്ച നേരത്ത് കിണറിൻ്റെ തീരത്ത് വെള്ളത്തിനായി ഞാൻ കാത്തിരിപ്പു നാരി ഒരു പാത്രം ദാഹജലം നീ എനിക്കു നൽകൂ അയ്യോ നീ ഒരു യൂതൻ ഞാൻ ഇന്നൊരു സമരായത്തിൽ ഞാൻ കോരിയ വെള്ളം തൊട്ടാൽ തീണ്ടലില്ലേ ഞാൻ കോരിയ വെള്ളം തൊട്ടാൽ തീണ്ടലില്ലേ അറിയുന്നില്ലേതും നീ എന്നോട് നീ ചോദിച്ച ജീവന്റെ ജലം കോരിത്തരുമല്ലോ ഞാൻ അറിയുന്നില്ലേതും നീ എന്നോട് നീ ചോദിച്ച ജീവന്റെ ജലം കോരിത്തരുമല്ലോ ഞാൻ ജീവന്റെ ജലം കോരിത്തരുമല്ലോ ഞാൻ ഞാൻ നൽകും നിത്യ ജലം നീ വിശ്വാസമെന്നു കുടിച്ച നാരി നിനക്കൊരു നാളും ദാഹിക്കില്ല നാരി നിനക്കൊരു നാളും ദാഹിക്കില്ല മഹിളെ നീ വീട്ടിൽ പോയി നിൻ കണവനെയും കൊണ്ടുവരൂ അപ്പോൾ ഞാൻ കോരി വിളമ്പാം ജീവന്റെ ജലം മഹിളെ നീ വീട്ടിൽ പോയി നിൻ കണവനെയും കൊണ്ടുവരൂ അപ്പോൾ ഞാൻ കോരി വിളമ്പാം ജീവന്റെ ജലം അപ്പോൾ ഞാൻ കോരി വിളമ്പാം ജീവന്റെ ജലം സത്യം തന്നെ കണവന്മാരഞ്ചുണ്ടായി ഇപ്പോഴുള്ളവനോ നിന്റെ ഭർത്താവല്ല ഇപ്പോഴുള്ളവനോ നിന്റെ ഭർത്താവല്ല നിന്നിതമെൻ ജീവചരിത്രം നീ എങ്ങനെ സർവമറിഞ്ഞു ദൈവകരം തെളിവായി നിന്നെ കാണുന്നു ഞാൻ ദൈവകരം തെളിവായി നിന്നെ കാണുന്നു ഞാൻ മകളെ നീ ശങ്കിക്കേണ്ട ദൈവത്തിൻ പുത്രൻ തന്നെ നിൻമുൻപിൽ നിൽക്കുന്നു നീ അറിഞ്ഞുകൊള്ളുക മകളെ നീ ശങ്കിക്കേണ്ട ദൈവത്തിൻ പുത്രൻ തന്നെ നിൻമുൻപിൽ നിൽക്കുന്നു നീ അറിഞ്ഞുകൊള്ളുക നിൻമുൻപിൽ നിൽക്കുന്നു നീ അറിഞ്ഞുകൊള്ളുക मेरा झुमका उठा के लाया यार वे चौकी दाता बरेली के बाजार में ho oh, nach le mere yaar tu nach le
ഞാനൊരു വഴിപോക്കനാ. ഇവിടെ ചുറ്റമ്പലത്തിൽ എന്താ കാര്യം? ഇത് പൊതുവഴിയല്ല. നമ്മൾ ആരാണാവോ? അതല്ലല്ലോ ഞാൻ ചോദിച്ചതിനുള്ള മറുപടി. ഇതെന്താണ്? കാവിലെ ഭഗവതി നേരിട്ട് പ്രത്യക്ഷപ്പെട്ടതാണോ? അതെ, അല്ലാന്ന് തോന്നാൻ മാഷ്ക്ക് ഭഗവതിയെ മുമ്പ് കണ്ട പരിചയമൊന്നുമില്ലല്ലോ. ഉവോ, സത്യം. ആ ശ്രീത്വം വിളങ്ങുന്ന മുഖം, അഴിഞ്ഞു വീണ കേശഭാരം, വാക്കിലും നടപ്പിലും അനുഭവപ്പെടുന്ന ദൈവീക ഭാവം എന്നൊക്കെ പറയണമെങ്കിലേ കണ്ണുപൊട്ടനായിരിക്കണം കാണുന്നവൻ. ഇത് വെള്ളരിക്കണ്ടത്തിലെ കണ്ണേർ കോലം പോലെ. കോലത്തെ അടിച്ചുകളിക്കാരിയാ? ദേ, ഈ ചുറ്റമ്പലത്തിന്റെ ഉള്ളിലായതുകൊണ്ടേ അതിനുള്ള മറുപടി ഉണ്ണുമായ പറയണില്ല. അടിച്ചുകളിക്കാരി, കോലത്ത് തമ്പുരാട്ടിയാടോ മാഷേ? അതേതാ ടീച്ചറെ, ഞാൻ അറിയാത്തൊരു തമ്പുരാട്ടി കോലത്ത്. ഈ ഞാൻ ആരാണാവോ? തമ്പുരാൻ, കണിമംഗലം കോവിലകത്തെ ജഗന്നാഥൻ തമ്പുരാൻ. കണ്ടാലും പറയും, ഒരു തമ്പുരാൻ. കോലോമാൻചാളുടെ ബാല്യക്കാരനാ ആയിരിക്കും. മൂർത്തിയേക്കാളും വലിയ ശാന്തിയുള്ള കാല. മുന്നിന്ന് മാറുക തമ്പുരാൻ. പിന്നെ കോലോമാൻച മാഷിന്റെ മുതലാളി വന്നിട്ടുണ്ടെങ്കിലേ എനിക്കൊന്ന് കാണണമെന്ന് പറയൂ. ചിലത് പറയാനുണ്ട്. അഹങ്കാരത്തിന് കയ്യും കാലും വെക്ക, എന്നിട്ട് പെണ്ണെന്ന് പേരും നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ടോ ഈ കുറുമ്പത്തി? എന്താ ശംഭോ മഹാദേവാ? Everything nature is made up of five basic elements: earth, water, fire, air, and space. We, the butterflies of Nirmala Bhavan, presenting before you Panchabhoothangal.
Senses of taste, sound, touch, smell, and sight, thus exerts maximum influence on us.